Hello dear friends, welcome to the new episode of Dadu's World. ഇന്ന് നമ്മൾ ഒരു പുതിയ സ്ഥലത്തേക്കുള്ള യാത്രയിലാണ്. അതായത് നമ്മുടെ ദുബായിൽ ഈ അടുത്തായിട്ട് ഒരു പുതിയ വേൾഡ് റെക്കോർഡ് കൂടി പിറന്നു. The world's largest fountain is now in Dubai. It's called the Pointe. അതിൻ്റെ ലൊക്കേഷൻ ദുബായ് പാം ജുമേറയിൽ. ഇത് ഒരു 14,000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഏരിയയിൽ കവർ ചെയ്തിരിക്കുന്ന ഒരു വാട്ടർ ഫൗണ്ടനാണ്, വേൾഡിലെ ലാർജസ്റ്റ് ഫൗണ്ടൻ. ഇത് എക്സാക്ട്ലി ഓപ്പോസിറ്റ് ടു ദ അറ്റ്ലാന്റിസ്, അനദർ വണ്ടർ ഓഫ് ദുബായ്. അറ്റ്ലാന്റിസ് പറഞ്ഞാൽ ഇവിടുത്തെ 5 സ്റ്റാർ റിസോർട്ടാണ് മാൻമെയ്ഡ് ഐലൻഡിലുള്ളത്. ഇതെല്ലാം കടൽ നികത്തി ഉണ്ടാക്കിയ സ്പെഷ്യൽ ടൂറിസ്റ്റ് അട്രാക്ഷൻ ഏരിയ ആണ്. ഇന്ന് ഞാനും എൻ്റെ സുഹൃത്ത് അനൂപും കൂടിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നമ്മൾ ഈ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം നിങ്ങളുമായിട്ട്. ഇന്നിവിടെ UAE-യുടെ 49ാം നാഷണൽ ഡേ ആഘോഷിക്കുകയാണ്. അതിനാൽ തന്നെ ആൾക്കാർ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഞങ്ങൾ ഇത്തിരി നേരത്തെ എത്തി, കാരണം അവധി ദിവസമായതിനാൽ തിരക്കുണ്ടാവുമെന്ന് കരുതിയിട്ട്. പ്രോട്ടോക്കോളെല്ലാം പാലിച്ചിട്ടുണ്ട് കോവിഡിൻ്റെ. എല്ലാവരും മാസ്കൊക്കെ ധരിച്ച് തന്നെ ഉള്ളൂ. ഷോ 6 മണിക്ക് ശേഷമേ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ വന്നു. ഇത് ട്രാമാണ്, അറ്റ്ലാന്റിസും മറ്റ് ഭാഗങ്ങളുമായിട്ട് ബന്ധിക്കുന്ന ട്രാൻസ്പോർട്ടേഷൻ മെക്കാനിസം. ഷോ തുടങ്ങുന്നതിന് മുന്നുള്ള ട്രയലാണെന്ന് തോന്നുന്നു. അവരിപ്പോൾ ജസ്റ്റ് ഓരോ പമ്പും ചെക്ക് ചെയ്യാണെന്ന് തോന്നുന്നു. ഈ സമയത്താണ് നല്ല രസം. ആ ഒരു യെല്ലോയിഷ് ലൈറ്റ് വീഴല്ലേ.
a distance between yourself and others. All shoppers are required to wear masks at all times. Please use the hand sanitizers placed in the restaurants and retail shops within the mall. أيها السادة، سيبدأ العرض.